ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ഒരു ചെറിയ ചിന്ത പങ്കിടാനായിട്ട് വന്നതാണ്. ശുദ്ധീകരണ സ്ഥലത്തെ കുറിച്ചല്ല കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, എന്നോട് ഒരു വ്യക്തി സംസാരിച്ചപ്പോൾ ഉണ്ടായ ആ ഒരു സംസാരവും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല തമാശ തോന്നി. അതുകൊണ്ട് എപ്പോഴും ഈ ശുദ്ധീകരണ ആത്മാക്കളുടെ അനുഭവം കേട്ട് കേട്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു ചിന്ത, നല്ല ചിന്തയാണ്. ഒരു സഹോദരി എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. മറ്റുള്ളവർ ചെയ്ത പാപത്തിന് എന്തിനു ചേച്ചി നമ്മൾ പരിഹാരം ചെയ്യണത്? ഇതൊക്കെയാണ് ചോദ്യം. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. രണ്ടാമത്, ഈ സഹോദരി പറഞ്ഞു, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടാ, കാരണം ഈ പാപികൾ മാനസാന്തരപ്പെടട്ടെ. അപ്പം നല്ല കാര്യം, പാപികൾ മാനസാന്തരപ്പെടുത്തട്ടെ, അതിന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, നന്നായി പ്രാർത്ഥിക്കും. എന്നിട്ട് പിന്നീട് എന്നോട് വന്ന് പറഞ്ഞ കാര്യം, ഞാൻ ഒരു കാര്യം ഉണ്ടട്ടെ ചേച്ചിയെ, എന്നെ ഇന്ന ആള് ഭയങ്കരമായിട്ട് സാമ്പത്തികമായി അവൻ ചതിച്ചു, എൻ്റെ ജീവിതം തകർന്നു. അപ്പോൾ എനിക്ക് അവനോട് ഭയങ്കര ദേഷ്യമാണ്, ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കില്ല, അവൻ ഒരു ചതിയനാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ അങ്ങനെയുള്ള കുറവുകൾ, എന്നെ അവർ ചതിച്ചു ഇവർ ചതിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തായാലും പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കും, പാവം പാപികൾ രക്ഷപ്പെടട്ടെ, ഈശോയിലേക്ക് തിരിച്ചു വരട്ടെ. അപ്പം ഞാൻ ചോദിച്ചു, നീ ഏത് പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ആ പാപികളെന്ന് പറഞ്ഞാൽ ഈശോയിനെ വേദനിപ്പിക്കുന്ന പാപികൾ, ഈശോ ഇല്ല എന്ന് പറഞ്ഞ് ഈശോയുടെ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള മക്കൾ, അവരല്ലേ പാപികൾ? ഞാൻ പറഞ്ഞു, അവരല്ലേ പാപികൾ, പാപം ചെയ്യുന്നവരാരോ അവരാണ് പാപികൾ. മുൻ പറഞ്ഞ കൂട്ടരും പാപികൾ തന്നെ, അവർ മാത്രമല്ല പാപികൾ, പാപം ചെയ്യുന്നവരാരോ അവരാണ് പാപികൾ. അങ്ങനെ വരുമ്പോൾ നീയും പാപിയല്ലേ, നീ പാപം ചെയ്തിട്ടില്ലേ? ഞാൻ പാപം ചെയ്തിട്ടുണ്ട്. അപ്പം നീയൊരു പാപിയാണ്, ഈ ലോകത്ത് കണ്ടുമുട്ടുന്നവരെല്ലാം പാപികളാണ്, അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. അപ്പോൾ ആകെ കൺഫ്യൂഷനായി. ഞാൻ പറഞ്ഞു, നേരത്തെ നീ പറഞ്ഞില്ലേ നിന്നെ ചതിച്ചു പോയവൻ, നിനക്ക് അവനോട് ഭയങ്കര ദേഷ്യമാണെന്നല്ലേ പറഞ്ഞത്? കാര്യം ശരിയാണ്, ആ ചതിച്ചവൻ്റെ ഭാഗത്താണ് തെറ്റ്. പണം പറ്റിച്ചെടുക്കുക, മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിയെടുക്കുക, കൊടുക്കേണ്ട പലിശ കൊടുക്കാതിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ മുതലും കൊടുക്കില്ല, പലിശയും കൊടുക്കില്ല. പക്ഷെ അങ്ങനെ അവരവരുടെ പോക്കറ്റ് വീർപ്പിച്ചാൽ എന്താ ഉണ്ടാവുകയെന്ന് നിനക്കറിയാലോ. അപ്പോൾ അവരാരാണ്? മറ്റുള്ളവരെ ചതിക്കുന്നവര്. അപ്പോൾ അവള് പറഞ്ഞു, പാപികൾ തന്നെ. അപ്പോൾ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ ചതിച്ചതിന് വേണ്ടി നീ പ്രാർത്ഥിക്കണ്ടേ? അപ്പോൾ ആള് തല കുമ്പിട്ട് പോയി. എന്നിട്ട് പറഞ്ഞു, അപ്പം ഈ ചതിച്ചവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണോ ചേച്ചി പറയണത്? ഞാൻ തീർച്ചയായിട്ടും, ചേച്ചിയല്ല ഈ പറയുന്നത്, ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ലേ. പക്ഷെ ഒരു കാര്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തില് 44-ാമത്തെ വചനം എടുത്തു നോക്കിയാൽ അതറിയും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ശത്രുക്കളെ സ്നേഹിക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ സഹോദരി ചോദിച്ചു, അപ്പൊ ഞാൻ അവനോട് പോയിട്ട് ഇപ്പൊ നിന്നെ എനിക്ക് സ്നേഹമാണെന്ന് പറയണോ? പോയിട്ട് ഞാൻ പറഞ്ഞു, ദേ വെറുതെ വിഡ്ഢിത്തരൊന്നും കാണിക്കരുത്, ഞാൻ വിഡ്ഢിത്തരം കാണിക്കണ്ട, പോയിട്ട് കെട്ടിപ്പിടിക്കാനോ സ്നേഹിക്കാനോന്നും അല്ല പറഞ്ഞത്. നീ നിന്റെ മനസ്സിൽ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. എന്തിന്? ആ ചതിച്ചവൻ, നിന്നെ തകർത്തവൻ പാപിയാണ്, കൊടും പാപിയാണ്. തിരിച്ചറിവില്ലാതെ ചെയ്യുന്ന ഒരു പാപമല്ല അത്. പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് മറ്റുള്ളവരെ ചതിക്കുന്നത്, പ്ലാൻഡ് ആയിട്ടാണ് ചതിക്കുന്നത്, വലിയ പാപമാണ്. പക്ഷെ നീ എന്ത് വേണം? ഇവനും ഒരു പാപിയാണ്, ഇവളും ഒരു പാപിയാണ്, കൊടും പാപി. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എങ്ങനെ നമ്മുടെ പ്രാർത്ഥന ശരിയാകും? വചനം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. പിതാവിൻ്റെ മക്കളാകണമെങ്കിൽ ആകെ ഒരു കാര്യമേ ചെയ്യണ്ടു,
നമ്മളെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന്. എന്നിട്ട് ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാല്ലേ എന്ന്. അപ്പോ നിസ്സഹായാവസ്ഥയോട് കൂടി അവരെന്നെ നോക്കി, എന്നിട്ട് ചോദിച്ചു, പറ്റുമോ ചേച്ചിയെ എന്ന്. ഞാൻ പറഞ്ഞു, പറ്റാൻ കുറച്ച് വിഷമാണ്, പ്രാർത്ഥിച്ച് നോക്ക്, ഈശോയോട് പറയേ, നേ നമുക്ക് പറ്റാത്ത കാര്യം ഈശോ സാധിച്ചു തന്നോളും, നമ്മള് പുണ്യവാന്മാരും പുണ്യവതികളും അല്ലല്ലോ. നമ്മളെ തകർത്തവരോട് സ്വാഭാവികമായിട്ടും നമുക്ക് ദേഷ്യവും വേദനയൊക്കെയാണ് തോന്നുക. കുറെ കഴിയുമ്പോൾ അതൊക്കെ മാറും. നീ പ്രാർത്ഥിക്കി എന്ന് പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ പങ്കുവെച്ചത്, നമ്മളൊക്കെ ഭയങ്കരമായിട്ട് പറയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, പാപികളെ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആരാണ് ഈ പാപികൾ? നമ്മളെ ചതിച്ചവരും വലിയ പാപികളാണ്. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ബോധ്യം പങ്കുവയ്ക്കാനാണ്. മത്തായിയുടെ സുവിശേഷം 5:44 നമുക്ക് എപ്പോഴും ഓർക്കാം. നിന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചാലേ നീ സ്വർഗസ്ഥനായ പിതാവിന്റെ മകളാകുള്ളൂ എന്ന്. നമ്മൾ അതിനല്ലേ കിടന്ന് വെപ്രാളം പിടിച്ച് പ്രാർത്ഥിക്കുന്നതും പലവിധ കാര്യങ്ങളും ചെയ്യുന്നത് അതിനു വേണ്ടിയല്ലേ. അതുകൊണ്ട് പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. അതിനുള്ള ശക്തി ദൈവം നമുക്ക് നൽകട്ടെ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയാലുണ്ടല്ലോ. മത്തായിയുടെ സുവിശേഷം 7:7 നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിപ്പിൻ, നിങ്ങൾ കണ്ടെത്തും. പ്രിയ കൂട്ടുകാരെ, വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.